ഒരു പഴയ സ്വിച്ച് ബോർഡ് മാറ്റിയിട്ട് അതെങ്ങനെ പുതിയത് വെക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ചെയ്യുന്നത് തീരെ നമുക്ക് ഈ വയറിങ് അറിയാൻ വയ്യാത്തവർക്കും നമുക്ക് വിദേശത്തൊക്കെ താമസിച്ച്, അതായത് നമ്മുടെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തോടുകൂടി നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ സ്വിച്ച് ബോർഡ് ഇളക്കി മാറ്റാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് വയറെല്ലാം അഴിച്ചു വിടണം. ഇപ്പം വയറെല്ലാം അഴിച്ചു വിടുമ്പോൾ ഇതിൻ്റെ നമ്മൾ മാർക്ക് ചെയ്ത് വേണം അഴിക്കാൻ. അതായത് 2 രണ്ടും മാർക്ക് ചെയ്യണം, അത് ഫേസ് മാർക്ക് ചെയ്യണം, ഈ എർത്ത് മാർക്ക് ചെയ്യണം, ന്യൂട്രൽ മാർക്ക് ചെയ്യണം. ആദ്യം നമുക്ക് ഫേസ് ലൈൻ അഴിച്ചു വിടാം. അത് ഫേസ് ലൈൻ നമുക്ക് മഞ്ഞ ടേപ്പ് ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് അഴിക്കുന്നത്. ഇനി നമുക്ക് ന്യൂട്രൽ ലൈൻ അഴിച്ചു വിടാം. അതിന് ഞാൻ കറുത്ത ടേപ്പ് പൊട്ടിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അവിടെ നമുക്ക് എർത്ത് ലൈൻ അഴിച്ചു വിടാം. അതിനിപ്പം പച്ച വയറായതുകൊണ്ട് നമ്മൾ വേറെ ഒരു മാർക്കിങ്ങും ആവശ്യമില്ല. അടുത്ത് നമുക്ക് 2 ലൈൻ അഴിച്ചു വിടാം. അപ്പോൾ ഫാൻ്റെ 2 കൺട്രോളാണ് ആദ്യം അഴിച്ചു വിടുന്നത്. അതായത് നമുക്ക് ചുവപ്പ് ടേപ്പ് ഇങ്ങനെ അടിച്ചിട്ട് പിന്നെ സ്വിച്ചിൻ്റെ മേളിലത്തെ ആ വയറും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ടു വേ കൺട്രോൾ അഴിച്ചു വിടുമ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യണം. അതായത് ആ വയർ രണ്ടും കൂടെ ഒരു ടേപ്പ് അടിക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ മേളത്തെ വയറിലോ അല്ലെ താഴത്തെ വയറിലോ ഏതെങ്കിലും ഒരു മാർക്ക് ചെയ്തിരിക്കണം. അത് നമ്മൾ ഓർത്തിരുന്നാൽ മാത്രം മതി. ഇനി നമുക്ക് ആ ബോർഡിൽ തന്നെ ലൈറ്റിൻ്റെ 2 വേ കൺട്രോൾ അഴിച്ചു വിടാം. അപ്പം ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യണം. അത് വേറെ ഒരു ടേപ്പ് ഇട്ട് വേണം മാർക്ക് ചെയ്യാൻ. അത് നമുക്ക് പച്ച ടേപ്പ് അടിക്കാം. അതായത് മേളത്തേന് ഒരു ടേപ്പും രണ്ടും കൂടെ ഒരു ടേപ്പും അടിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ലൈറ്റിൻ്റെ കൺട്രോൾ വയർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് മാർക്ക് ചെയ്താൽ മതി. ഇതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കണം. കാര്യം വെച്ചാൽ ഇത് അറിയാവുന്നവരാണെങ്കിൽ ഇതുകൊണ്ട് മാർക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഓർത്തിരുന്നാൽ മാത്രം മതി. ഇതുപോലെ ടേപ്പ് അടിക്കണം, 2 വയറും കൂടെ ഒന്നിച്ച്. അത് കഴിഞ്ഞിട്ട് ആ സ്വിച്ചിൻ്റെ മേളത്തെ പോൾ, അതായത് ഈ മേളത്തെ അതെ ഒരു മാർക്കിങ് ചെയ്തിരിക്കണം. ഈ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് വയർ തിരിഞ്ഞു പോയാൽ ഇതിൻ്റെ ഡയറക്ഷൻ മാറിപ്പോകും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓർത്തിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ഇനി ഈ കൺട്രോൾ വയർ നമുക്ക് അഴിച്ചു വിടാം. നമ്മൾ 2 2 വേ കൺട്രോളും അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇത് ഫാൻ്റെതും ചുവപ്പ് ഫാൻ്റെതും ഈ പച്ചയാണെങ്കിൽ ലൈറ്റിൻ്റെയാണ്. ഇനി നമുക്ക് ആ ലൈറ്റിൻ്റെ കൺട്രോൾ ലൈൻ വയറും കൂടെ അഴിച്ചു വിടാം. ഇതിലിപ്പം വേറെ ഒരു കൺട്രോൾ വയറും കൂടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതേ പച്ച അടിച്ചേക്കുന്നത്. അതായത് ഈ ലൈറ്റിൻ്റെ ഈ 2 വേ കൺട്രോളാണെന്ന് അറിയാൻ വേണ്ടി മാത്രം നമ്മൾ പച്ച അടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടുമായിട്ട് ഒന്നിച്ച് വെച്ചേക്കണം. അതൊന്ന് ഓർത്തിരിക്കാനാണ്. അടുത്ത് നമുക്ക് ഈ ഫാൻ്റെ കൺട്രോൾ ലൈനും കൂടെ അഴിച്ചു വിടാം. എന്നിട്ട് ഇതാണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്യണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് ഒന്നിച്ച് ടേപ്പ് അടിച്ച് നിർത്തേക്കാം. ഇനി നമുക്ക് ഈ ബോർഡിൽ ഒരു കൺട്രോൾ ലൈനും ഉണ്ട്. ഇത് പുറത്തെ ലൈറ്റിൻ്റെ കൺട്രോളാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ അഴിച്ചു വിടാം. ഇപ്പോൾ നമ്മളിത് മൊത്തം ലൈനും എല്ലാം മാറ്റിയിട്ടാണ് ഈ ബോർഡാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഈ ബോർഡാണ് ഇതിലോട്ട് പുതിയതായിട്ട് വെക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ആദ്യം ഈ ബോർഡൊന്ന് വയർ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ റെഗുലേറ്റർ 2 വേ സ്വിച്ചിൻ്റെ സെൻറ്റർ ബോർഡിലേക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക്
സ്വിച്ചിലേക്കുള്ള പവർ ലൈൻ കണക്ട് ചെയ്യാം. ഇപ്പോൾ ഈ പവർ ലൈൻ നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് ഒരു വയർ പീസ് എടുത്തിട്ട് അതിൻ്റെ ഒരു എൻഡ് മാത്രമേ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഈ വയറിൻ്റെ ഒരു എൻഡ് DBയിൽ നിന്ന് വരുന്ന പവർ ലൈനുമായി ചേർത്ത് മറ്റൊരു സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യുക. ബെഡ് സൈഡിൽ 2-വേ സ്വിച്ച് പവർ കൊടുക്കുന്ന കാരണം ഈ ബോർഡിൽ 2-വേ സ്വിച്ചിൽ നമ്മൾ പവർ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മാർക്ക് ചെയ്തിട്ടേക്കുന്ന 2-വേ കൺട്രോൾ ഈ സ്വിച്ചിൻ്റെ രണ്ട് സൈഡിലുമായി കണക്ട് ചെയ്യുക. ഇനി പ്ലഗിലേക്കുള്ള കൺട്രോൾ വയർ കണക്ട് ചെയ്യുക. പ്ലഗിലേക്ക് കൺട്രോൾ വയർ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം പ്ലഗിൻ്റെ വലത് സൈഡിൽ തന്നെ കൺട്രോൾ വയർ കൊടുക്കേണ്ടതാണ്. പ്ലഗിൻ്റെ വലത് സൈഡിലായിട്ട് എല്ലെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാകും. ഇനി ബോർഡിലേക്കുള്ള പവർ ലൈൻ കണക്ട് ചെയ്യുക. ബോർഡിൽ നേരത്തെ ചെയ്തിട്ടേക്കുന്ന ആ വയറുമായി ചേർത്ത് മറ്റൊരു സ്വിച്ചിലേക്ക് നമുക്ക് ലൈൻ കണക്ട് ചെയ്യാം. ഈ ബോർഡിൽ പ്ലഗിനും ഒരു ലൈറ്റിനും മാത്രം പവർ കണക്ട് ചെയ്താൽ മതി. 2-വേ സ്വിച്ചിലേക്കുള്ള പവർ വരുന്നത് ബെഡ് സൈഡിലെ 2-വേ സ്വിച്ചിൽ നിന്നാണ്. അതുകൊണ്ട് 2-വേ സ്വിച്ചിന് നമ്മൾ പവർ കൊടുക്കണ്ട. ഇനി നമുക്ക് പ്ലഗിലേക്കുള്ള ന്യൂട്രൽ വയർ കണക്ട് ചെയ്യാം. ബോർഡിൽ ന്യൂട്രൽ വയർ കൂടുതലുള്ളതുകൊണ്ട് അത് നമ്മളെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു വയർ മാത്രം എടുത്ത് പ്ലഗിലേക്ക് കണക്ട് ചെയ്താൽ മതി. നമ്മൾ വയറെല്ലാം കൂടി ജോയിൻ്റ് ചെയ്യുന്ന സ്ഥലം നല്ല രീതിയിൽ ഇൻസുലേഷൻ ചെയ്തിരിക്കണം. നല്ല രീതിയിൽ ഇൻസുലേഷൻ ചെയ്തതിന് ശേഷം നമുക്കത് പ്ലഗിൻ്റെ N എന്നെഴുതിയ ആ പോളിലേക്ക് കണക്ട് ചെയ്യാം. അതായത് ന്യൂട്രൽ പോളിലേക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് എർത്ത് വയർ കണക്ട് ചെയ്യാം. ഇനി ഫാനിൻ്റെ 2-വേ സ്വിച്ചിലേക്കുള്ള 2-വേ കൺട്രോൾ കണക്ട് ചെയ്യാം. അത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത അതേ രീതി തന്നെ കണക്ട് ചെയ്യണം. ടേപ്പ് അടിച്ച് മാർക്ക് ചെയ്ത ആ വയർ 2-വേ സ്വിച്ചിൻ്റെ മുകൾ സൈഡിലായിട്ട് കണക്ട് ചെയ്യും. ഇതിനോടൊപ്പം തന്നെയുള്ള മറ്റേ മാർക്ക് ചെയ്യാത്ത വയർ സ്വിച്ചിൻ്റെ താഴ്ഭാഗത്തായിട്ട് കണക്ട് ചെയ്യുക. അതിനുശേഷം റെഗുലേറ്ററിലെ ഔട്ട്ലൈൻ എടുത്ത് ഫാനിലേക്കുള്ള വയറുമായി കണക്ട് ചെയ്യുക. ഇനി ലൈറ്റിൻ്റെ 2-വേ കൺട്രോൾ കണക്ട് ചെയ്യാം. അതും നേരത്തെ കണക്ട് ചെയ്തതുപോലെ തന്നെ മാർക്ക് ചെയ്ത വയർ മുകളിൽ കണക്ട് ചെയ്യുക. ഇതിനോടൊപ്പമുള്ള മാർക്ക് ചെയ്യാത്ത വയർ സ്വിച്ചിൻ്റെ താഴ്ഭാഗത്തായിട്ടും കണക്ട് ചെയ്യുക. അതിനുശേഷം ലൈറ്റിൻ്റെ കൺട്രോൾ വയർ സ്വിച്ചിൻ്റെ സെൻട്രലായിട്ട് കണക്ട് ചെയ്യുക. ഇനി ഒരു ലൈറ്റിൻ്റെ കൺട്രോൾ വയറും കൂടി കണക്ട് ചെയ്യാനുണ്ട്. അത് ഈ ബോർഡിലുള്ള ഒരു 1-വേ സ്വിച്ചിലേക്ക് പിടിച്ച് കണക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ബോർഡിൻ്റെ വയറിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ബോർഡ് ഈ ബോക്സിലോട്ട് ഉറപ്പിച്ച് വെക്കാം. ഈ ബോർഡിൻ്റെ വർക്ക് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടവർക്കെല്ലാം ഉപകാരപ്രദമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.